തളിപ്പറമ്പ് നഗരസഭാ ഓഫീസിന് സമീപം മാലിന്യം കൂട്ടിയിടുന്നതിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. മാലിന്യമുക്ത നഗരസഭയാക്കി മാറ്റുവാനുള്ള പ്രവൃത്തികൾ പുരോഗമിക്കുമ്പോൾ പദ്ധതിക്ക് തുരങ്കം വയ്ക്കുന്ന രീതിയിലാണ് നഗരസഭാ അധികാരികളുടെ നടപടിയെന്നാണ് ആരോപണമുയരുന്നത്. ഖരജൈവ മാലിന്യങ്ങൾ ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കാനുള്ള സംവിധാനങ്ങൾ തളിപ്പറമ്പ് നഗരസഭ ഫലപ്രദമായി നടപ്പിലാക്കുന്നുണ്ട്. എന്നാൽ ഇതിന് വിപരീതമായ കാഴ്ചയാണ് നഗരസഭാ ഓഫീസ് പരിസരത്തുള്ളത്. പൊതുസ്ഥലത്ത് കെട്ടിയ വ്യാപാര സ്ഥാപനങ്ങളുടെ പരസ്യബോർഡുകളും മറ്റും ശേഖരിച്ച് ടൗൺഹാളിൽ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്താണ് അലക്ഷ്യമായി തള്ളിയിരിക്കുന്നത്. ഇതിനു സമീപത്തായി ജൈവമാലിന്യം ഉൾപ്പെടെ കൂട്ടിയിട്ടുണ്ട്. പ്ലാസ്റ്റിക് ഉൾപ്പെടെ കത്തിക്കരുതെന്ന് പൊതുജനങ്ങൾക്ക് നിർദ്ദേശം നൽകുകയും നഗരസഭ തന്നെ ലംഘിക്കുകയുമാണെന്ന് ആക്ഷേപമുയർന്നിട്ടുണ്ട്. നഗരസഭാ ഓഫീസിന് സമീപം പ്ലാസ്റ്റിക് മാലിന്യം കൂട്ടിയിടാനും കത്തിക്കാനും ആരാണ് അനുമതി നൽകിയതെന്ന് പ്രതിപക്ഷ കൌൺസിലർ വി വിജയൻ ചോദിച്ചു. നമ്മുടെ പട്ടണത്തിലെടുക്കുന്ന മാലിന്യങ്ങൾ പൂർണ്ണമായും സ്വകാര്യ വ്യക്തികൾ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ കൊണ്ടുവന്ന് നഗരസഭയുടെ കോമ്പൗണ്ട് വാളിൻ്റെ അകത്ത് നിക്ഷേപിച്ചിരിക്കുന്ന അവസ്ഥയാണ്. ഇതുവരെ മാറ്റാൻ വേണ്ടി സാധിച്ചില്ല. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മാലിന്യമുക്ത നഗരസഭ മാലിന്യമുക്ത വാർഡൊക്കെ പറയുമെങ്കിൽ പോലും നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നില്ല. കാരണം ഇതെല്ലാം നല്ല ചടങ്ങായി മാറ്റുന്ന ഒരവസ്ഥയാണ് പൊതുവെ കാണുന്നത്. ഇപ്പോഴും നഗരസഭ പൂർണ്ണമായും മാലിന്യമുക്ത നഗരസഭ മാറിയിട്ടില്ല. നമുക്ക് പേരിന് മാറിയെന്ന് വേണമെങ്കിൽ പത്രത്തിൽ കൊടുത്ത് പറയാമെന്നല്ലാണ്ട് പൊതുവെ ഈ വാർഡുകൾ പരിശോധിച്ചാലും നഗരസഭൻ്റെ മൊത്തം പരിശോധിച്ചാൽ ഇതാണ് അവസ്ഥ. ഇപ്പോൾ സ്വകാര്യ വ്യക്തികൾ അവിടെ നിർമ്മാണ സാധനവുമായി ബന്ധപ്പെട്ട സാധനങ്ങൾ ഉൾപ്പെടെയാണ് നിലവിൽ നമ്മൾ ടൗൺ ഹാൾ നിർമ്മിക്കാൻ വേണ്ടി പോകുന്ന ആ പ്രദേശത്തിൻ്റെ അകത്ത് ഡബ്ബയിട്ടുള്ളത്. ഇതുവരെ ആരാണ് ഇതിന് പെർമിഷൻ കൊടുത്തിട്ടുള്ളത്? നമുക്കറിയാം മാലിന്യങ്ങൾ തരംതിരിച്ച് നമ്മളെ ഈ മാലിന്യ സസ്യത കോളേജിൻ്റെ അവിടെയുള്ള മുനിസിപ്പാലിറ്റീൻ്റെ ആ ട്രഞ്ചിങ് കൗണ്ടിലേക്ക് മാറ്റുന്ന അവസ്ഥയുണ്ട്. അവിടെ പോലും ഇത് കൊണ്ടുപോയിട്ടില്ല. ഇപ്പോൾ ഈ പറയുന്ന പോലെ തന്നെ നഗരസഭയുടെ കാര്യാലയത്തിനകത്ത് ഡബ്ബയിരിക്കുന്ന അവസ്ഥയാണ്. മാലിന്യങ്ങൾ നഗരസഭയുടെ ട്രഞ്ചിങ് ഗ്രൗണ്ടിലേക്ക് മാറ്റുന്നതിന് നഗരഭരണാധികാരികൾ ഇടപെടണമെന്നാണ് ഉയരുന്ന ആവശ്യം. ന്യൂസ് ബ്യൂറോ തളിപ്പറമ്പ്.